يا رسول الله من ثنيات الوداع يا حبيب الله طالع البدر علينا يا رسول الله من ثنيات الوداع يا حبيب الله واجب الشكر علينا يا رسول الله ما دعا لله داعي يا حبيب الله طالع البدر علينا يا رسول الله يا حبيب الله واجب الشكر علينا يا رسول الله دعا لله داعي يا حبيب الله أنت شمس أنت بدر يا رسول الله أنت نور فوق نوري يا حبيب الله أنت شمس أنت بدر يا رسول الله أنت نور فوق نوري يا حبيب الله إكسير وغالي يا رسول الله أنت مصباح صدوري يا حبيب الله طالع البدر علينا يا رسول الله من ثنيات الوداع يا حبيب الشكر علينا يا رسول الله دعا لله داعي يا حبيب الله يا حبيبي يا محمد يا رسول الله يا عروس الخافقين يا حبيب الله رسول الله يا عروس الخافقين يا حبيب الله يا مؤيد يا مجد يا رسول الله يا إمام القبلتين يا حبيب الله طالع البدر يا رسول الله من ثنيات الوداع يا حبيب الله وجب الشكر علينا يا رسول الله ما دعا لله داعي يا حبيب الله اللهم صل وسلم وبارك عليه. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يصلون على النبي
صلوا عليه وسلموا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. الحمد لله ما نشل خلقي من عدمي ثم الصلاة على المختار في القدم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. تذكر جي غانم بيدي سلمي مزجت دمعا جرى من مقلتي بدمي. أم أبدي نعم من تلقاء كلمتي تكفو فعمتا وما لقلبك إن قلت استفيق يا إمي. فكيف تنكر حبا بعد ما شهدت به عليك عدو الدمع والسقم. فأثبت الوجد خير عبرة بغنى مثل البهار لكن لست أسمعها إن المعيب عني الأذان بصمامي. إني اتهمت نصيح الشيب في عذلي والشيب أبعد في نصح عن تهمي. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي صل
سيدنا محمد صاحب الآيات والحكم يا رب سيدنا خير الورى سندا حسن مقاصدنا الجود والكرم مولاي صلي وسلم دائما الخلق كلهم فإن أمارتي بالسوء ما تعالت من جهلها بنذير الشيخ والهرم ولا أعدت من الفعل الجميل قرار نفسك طفل إن تقبله شاب على حب الرضاع وإن تفطنه يا فطيم فاصرف هواها وحاذر أن تبليه إن الهوى ما توى لا يسمي أو يسمي شر من التخم واستغفر دمع من عين قد دلأت من المحارم والسمح يد الندم وخالف النفس والشيطان وعصيهما فما قولي لك استقيمي
ഇന്ന് എല്ലാവർക്കും നമ്മുടെ മജ്‌ലിസിൽ ഭക്ഷണത്തിന്റെ പൊതി പുരുഷന്മാരുടെ ഭാഗത്തും വിതരണം ചെയ്യണം അതുകൊണ്ട് ഇൻഷാല്ലാഹ് എല്ലാവർക്കും ഇരിക്കുന്നിടത്ത് തന്നെ ബുർദ തീരുന്നതിന്റെ മുമ്പ് ഭക്ഷണത്തിന്റെ പൊതി എല്ലാവരുടെ കൈകളിലും എത്തുമെന്ന് അറിയിച്ചു. മർക്കസ് സഖാവത്തിൽ നിന്ന് വന്ന കുട്ടികളുണ്ട്, അവർ പോയി ഭക്ഷണം കഴിക്കണമെന്ന് അറിയിക്കുന്നു. ظلم تو سنة من محي الظلام إلى أن اشتكت قدماه ضر من ورمي فشجى من سغب أحشاءه وطوى تحت الحجارة كشح مترف الأدم وراودت ويجي وأكدت زهده في ضرورته إن الضرورة لا تعدو على العصم وكيف تدعو إلى الدنيا ضرورة ما لولاه لم تخرج الدنيا من العدم فلا أعدو أبر في قولي لا منه ولا نعمي والحبيب الذي ترجى شفاعته لكل حول من الأهوال مقتهب دعا إلى الله فالمستمسكون نقطة العلم أو من شكلات الحكام
ثم معناه وصورته ثم اصطفاه حبيبا بارئ النسم أنزه عن شرير في محاسنه فجوهر الحسن فيه غير مقسم احكم بما شئت مدحا فيه واحتكم فانسب الى ذاته ما شئت من شرف فانسب الى قدره ما شئت من عظم فان فضل رسول الله ليس له حد فيعرب عنه ناطق بفمي لو ناسبت قدره آياته عمما أحيا اسمه حين يدعى دار سليم لم ينتهي بما أعيا العقول به حرصا علينا فلا ترتب ولم نهم أعيا الورى فهم معناه فليس يرى بالقرب والبعد فيه غير مفاهم فالشمس تظهر لي عينين من بعد صغيرة وتطيل الطرف من أمامي وكيف يدرك في دنيا حقيقته أو مني مندسا لو عنه بالحلم فمبلغ العلم فيه أنه بشر وأنه خير خلق الله كلهم وكل آيات الرسل الكرام بها فإنما اتصل من نوره بهم فإنه شمس فضل كواكبها يظهرنا أنوارها للناس في الظلم أكرم بخلق نبي زانه خلق بالحسن مشتمل بالبشر متسم كالزهر في طرف والبدر في شرف والبحر في كرم والدهر في همم كأنه هو فرد من جلالته في عسكر حين تلقاه وفي حشم كأنما اللؤلؤ المكنون في صدف منطق منه هو مبتسم لطيب يعيل تربا لما معلومه طوبى لمنتشق منه وملتثم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا ربي صلي على من حل بالحرم طه الرسول الذي قد خص بالكرم يا ربي آتي منا بحق سيدنا
مولده أن طيب أنصره يا طيب مبتدئ منه ومختتم يوم تفأت فيه الفرس أنه some
مكذوب القمر منشمس إن له قلبه نسبة مبرورة القسم وما حاوى الغار من خير ومن كرم لطرف من الكفار عنه عميق فالصدق في الغار والصدق لم يرما Ah.
سار البدر في هجين ميرا
بكبالي ورحمي
تهتدي بالله محتسبين
എല്ലാവരും അവിടെ എല്ലാ ഭാഗവും ജനങ്ങളും തിങ്ങി വളരെയേറെ തിരക്കും തിരക്കും തിരക്കും. ഒരുപാട് ആളുകൾ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചാണ് നിൽക്കുന്നത്. അല്ലാഹു ഇത് അർഹമായ പ്രതിഫലം അല്ലാഹു നൽകുമാറാകട്ടെ. ഒരു ഭാഗത്ത് ഭക്ഷണം പാകം ചെയ്ത്, ഒരു ഭാഗത്ത് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ചെയ്തും ചെയ്ത്, ഒരു ഭാഗത്ത് ധാരാളം ഭക്ഷണ പൊതികൾ എത്തിക്കാൻ വേണ്ടി നമ്മുടെ വരണ്ടേഴ്സ് പ്രയാസപ്പെടാ. അപ്പൊ അവര് ഈ ആക്രമമെല്ലാം നിർത്തല്ലി എന്നാണ് ഇപ്പൊ പറഞ്ഞത്. ഇത് കൊടുത്ത് കുറച്ചങ്ങോട്ട് തീർന്നാൽ തീർന്നാൽ ഒരു അഞ്ചു മിനിറ്റ് നിർത്താതെ പകുതി കൊടുത്തു വെറുതെ കഴിഞ്ഞാലും ഒരുപാട് മധുഹികൾ നമ്മുടെ ഹദറത്തിൽ ചെല്ലാനുണ്ട്. എല്ലാ പ്രഗത്ഭരായ അമാനുസ്താദ് അടക്കം ഒരുപാട് ആളുകൾ സിറാജുൽ അൻവർ അവരൊക്കെ കുണ്ടൂസാദിന്റെ തല്ലു വന്ന ആളുകളാണ്. എല്ലാവരും ഈ ദിവസത്തെ നേരത്തെ തന്നെ ലക്ഷ്യം വെച്ച് വന്ന ആളുകളാണ്. അള്ളാഹു ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ആക്തിബത്ത് അള്ളാഹു നന്നാക്കി തെരുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പ്രത്യേകം ദുആ ചെയ്യാൻ എത്തിച്ചവരുണ്ട്. ഉസ്താദിന്റെ വളരെ മഹിബായ ഖാരി അബൂബക്കർ ഹാജി ജിദ്ദയിലുണ്ടായിരുന്നു. അള്ളാഹു അവരെ എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. മക്കളെ കാര്യമൊക്കെ അള്ളാഹു റാഹത്തിലും സന്തോഷത്തിലും അള്ളാഹു ആക്കി കൊടുക്കുമാറാകട്ടെ. ഈ മഹത്തായ സംരംഭങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഒരുപാട് പ്രവർത്തകന്മാർ, റോഡും പരിസരമൊക്കെ ബ്ലോക്കായി കഷ്ടപ്പെടുന്ന ഒരുപാട് പാവപ്പെട്ട ചെറുപ്പക്കാരും അള്ളാഹുവിനെ ആഫിയത്ത് നൽകണേ. അള്ളാഹു ഭക്ഷണങ്ങൾ പൊതിയുന്നവരും പാകം ചെയ്യുന്നവരും അതിന്റെ വണ്ടാരി നമ്മുടെ സി ആർ പി കുഞ്ഞഹമ്മദ് ഹാജിന്റെ നേതൃത്വത്തിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ആളുകൾ അതിന്റെ വളരെ മഹിമായ ഈ തുടക്കത്തിൽ എല്ലാ ഉറൂസിലും നമ്മളെ അഹിയാജിന്റെ നേതൃത്വത്തിലാണ് ഇതൊക്കെ നടക്കൽ. അള്ളാഹു ഈ ബുർദ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് നീ ആഫിയത്ത് നൽകണേ അല്ലാ അല്ലാ. എല്ലാ ഷെറുകളിൽ നിന്നും നീ സനാമത്ത് നൽകണേ അല്ലാ അല്ലാ. പൂർണ്ണ ആഫിയത്ത് നൽകണേ അല്ലാ അല്ലാ. അവരെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു വേണം ഖബറുകൾ നീ സ്വർഗമാക്കണേ അല്ലാ അല്ലാ. അബഹയിലുള്ള പ്രിയപ്പെട്ട ഞങ്ങളെ സുഹൃത്ത് ഫദിൽ, അവരെ വാപ്പയൊക്കെ ഞങ്ങൾ ഒരുപാട് സഹായിക്കുന്ന ആളുകളാണ്. അർഹമുർ റഹീമായ അല്ലാ അവരെ കുടുംബത്തിലെ എല്ലാവർക്കും നീ ആഫിയത്ത് നൽകണേ അല്ലാ അല്ലാ. എല്ലാ കച്ചവടത്തിലും മറ്റെല്ലാത്തിലും നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ അല്ലാ. എല്ലാ വിഷമങ്ങൾക്കും നീ റാഹത്തായ ഒരു പരിഹാരം നൽകി സന്തോഷിപ്പിക്കണം തമ്പുരാനെ തമ്പുരാനെ. ഒരുപാട് മുത്തഅല്ലിമീങ്ങൾ ലിമീങ്ങൾ അതേപ്രകാരം നമ്മുടെ യുറൂസിലേക്ക് ആവശ്യമായ വിഭവങ്ങൾ തന്ന ഒരുപാട് ആളുകൾ ഓൺലൈനിലൂടെ ഈ സംരംഭങ്ങൾ വീട്ടൊഴിക്കുന്ന ആളുകൾ ഇവിടെ വന്ന ഒരുപാട് ബുർദ മജ്ലിസുകൾക്ക് നേതൃത്വം നൽകുന്ന ഗുണ്ടൂർ ഉസ്താദിന്റെ തണലിൽ വന്ന ബുർദന്റെ ആൾക്കാരാണ്. അള്ളാഹു ഇവരെ നേതൃത്വം നൽകുന്ന മജ്ലിസുകളെല്ലാം അള്ളാഹു സ്വീകരിച്ച് ഇതിന്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് ഗുണ്ടൂർ ഉസ്താദിന്റെ ദറജ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ ആകട്ടെ. അവരെ നമ്മൾ മഹാത്മാക്കളത്ത് സ്വർഗലോകത്ത് അള്ളാഹു ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ ആകട്ടെ ആകട്ടെ. എന്താണ് എന്താണ് അറുപത്തിരണ്ട് ലക്ഷം ദിക്ര ശൈഖുനാന്റെ പേരിൽ പേരിൽ ചെല്ലിയിട്ടുണ്ട് ഗുണ്ടൂസാദിന്റെ പേരിൽ. അതേപ്രകാരം സ്വലാത്തുകൾ 3,64,702 സ്വലാത്തുകൾ ചെല്ലിയ ആളുകൾ എല്ലാവർക്കും വേണ്ടി രണ്ടൊരു വേഗനർ വണ്ടി KL 55/64/88 KL 32/32 നേരത്തെ കലോണ ചെയ്ത വണ്ടി തന്നെയാണ്. ദയവായി അതിന്റെ ആൾക്കാരെ മാറ്റിക്കൊടുത്ത വലിയ ഉപകാരമാണ്. നമ്മുടെ ബേപ്പൂർ അസീസാജി അവരെ വാപ്പ ഹാഫി നബൂബൻ ആണ്ടാണ് നാളെ ദിവസം. അള്ളാഹു ഖബർ സ്വർഗത്താക്കി കൊടുക്കുമാറാകട്ടെ ആകട്ടെ. കുണ്ടൂർ ഉസ്താദിന്റെ അനിയനായിരുന്ന നമ്മൾ അബൂബക്കർ ഹാജി അള്ളാഹു ഖബർ സ്വർഗത്താക്കട്ടെ ആകട്ടെ. ഈ രംഗങ്ങളിലെല്ലാം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട വയനാട് ഉസ്മാൻ സഖാഫി അള്ളാഹു അവരെ ഖബർ സ്വർഗത്താക്കി കൊടുക്കുമാറാകട്ടെ ആകട്ടെ. അതേ പ്രകാരം കഴിഞ്ഞ ഉറൂസിന് വന്ന പലരും മരണപ്പെട്ടുപോയി കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർ എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യാൻ എത്തിച്ചിട്ടുണ്ട്. അള്ളാഹു മരണപ്പെട്ടവരെ ഖബറുകൾ അള്ളാഹു സ്വർഗത്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ ആകട്ടെ. ഒരുപാട് രോഗികളായ ആളുകളുണ്ട്, അള്ളാഹു ശിഫ കൊടുക്കുമാറാകട്ടെ ആകട്ടെ. എന്തുദ്ദേശം വെച്ച് ഈ മജ്ലിസിൽ പങ്കെടുത്താരും അവരെല്ലാരെ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമാറാകട്ടെ ആകട്ടെ. എല്ലാ വേഴാഴ്ചയും ഇശാക്ക് ശേഷം ആയിരക്കണക്കായ ആളുകൾ ഈ ബുർദ മജ്ലിസിന് വരുന്ന ആളുകളാണ്. ആളുകൾ അള്ളാഹു മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമാറാകട്ടെ.
ഉറങ്ങട്ടെ ഉറങ്ങട്ടെ. വർഷങ്ങളോളം നമ്മുടെ 10-11 വർഷത്തോളം നമ്മുടെ ഉറൂസിന്റെ ചെയർമാനായി നമുക്ക് നേതൃത്വം നൽകിയ വൈലസൂർ സയ്യിദ് യൂസുഫ് ജിലാനി തങ്ങളവറുകൾ അവരാണ്ട് വരുന്ന ജനുവരി 9-10 നടക്കുകയാണ് നടക്കുകയാണ്. അള്ളാഹു ആ മഹാന്റെ ദർജ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ ആകട്ടെ. അവരെയും നമ്മയും അള്ളാഹു സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ ആകട്ടെ. കഴിഞ്ഞ ആണ്ടുകളിൽ അടക്കം വന്ന ആളാണ് കുമരനല്ലൂർ അലി ഉസ്താദ്. അള്ളാഹുയോട് ദർജനി വർദ്ധിപ്പിച്ചു കൊടുക്കണേ അള്ളാഹ്. അങ്ങനെ ഒരുപാട് പാവപ്പെട്ട പ്രവർത്തകന്മാർ, ഒരുപാട് ബന്ധപ്പെട്ട ആളുകൾ, അതുപോലെ മക്കളില്ലാത്ത ആളുകൾ ഒക്കെ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടിയും ബഹുമാനപ്പെട്ട നമ്മുടെ സയ്യിദ് ഐദ്രോസ് മുത്തുകോഹ തങ്ങൾ അളങ്കൂര്, അവര് ഒരു അതിഥിയായി വന്ന ആളല്ല, ഇവിടത്തെ സ്വന്തം ആളന്നെ ആളന്നെ. അതുകൊണ്ട് അൽഹംദുലില്ലാ ഇന്നത്തെ നമ്മുടെ സമാപന ദുആക്ക് നേതൃത്വം നൽകാൻ തങ്ങളവറുകൾ നമുക്ക് അവിടെ ആ ഭാഗത്ത് കുറച്ച് ഭക്ഷണം കൊടുത്ത് ഞാൻ ആക്രമിക്ക് നിൽക്കും. അത് കഴിഞ്ഞാൽ ഇൻഷാല്ലാ ഇവിടെ നമ്മുടെ നല്ല റസൂലുള്ളാന്റെ മധുഹുകൾ പാടും, അതൊക്കെ ഉണ്ടാകും. അള്ളാഹു നല്ല റസൂലുള്ളാന്റെ കവിതകൾ പാടി കുണ്ടൂർ ഉസ്താദിന്റെ ഈ ഹദറത്ത് ധന്യമാക്കുന്ന എല്ലാവരെയും അള്ളാഹു ഉയർത്തുമാറാകട്ടെ ആകട്ടെ. അതുപോലെ നമ്മുടെ ഓമച്ചപ്പയ്യ മജീദ് മുസ്ലിയർ ഒരുപാട് നമ്മളെ ഉറൂസിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അള്ളാഹു അവർക്ക് ആഫിയത്ത് നൽകുമാറാകട്ടെ ആകട്ടെ. എല്ലാ കാലുവേദന അള്ളാഹു മാറ്റി കൊടുക്കട്ടെ കൊടുക്കട്ടെ. ഞാൻ പേര് പറഞ്ഞവരും പറയാത്തവരും ഇവിടെ എഴുതി അറിയിച്ചവരും അറിയിക്കാത്തവരും ഈ സംരംഭങ്ങൾക്ക് വേണ്ടി ഓടി നടന്ന ആളുകളും തുടർന്നുള്ള ഇൻഷാല്ലാഹ് നാളെ മുതൽ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ വൈലത്തൂർ സയ്യിദ് യൂസുഫ് ജിലാനി തങ്ങളാണ്ടാണ് പറഞ്ഞ ഡേറ്റ് മാറിയത്. ഇൻഷാല്ലാ നാളെ മഗ്രിബിന് ശേഷം ബഹുമാനപ്പെട്ട നാളെ ദുആക്ക് ശേഷം മൗലീദും കുണ്ടൂർ ഉസ്താദിന്റെ ഒരുപാട് സംരംഭങ്ങളും നാളെ മഗ്രിബിന് ശേഷം നമ്മുടെ ഫാറൂഖ് നഈമിയുടെ മണിക്കൂറുകൾ നീണ്ടുന്ന മുഹബ്ബത്തുർ റസൂലിന്റെ കുണ്ടൂർ ഉസ്താദിന്റെ കവിതകളെ കുറിച്ചുള്ള വഴുതുണ്ട്. എല്ലാവരും സജീവമായി പങ്കെടുക്കുക ഇൻഷാല്ലാ. നമ്മുടെ ഭക്ഷണപ്പൊതി വിതരണം നടക്കുന്നുണ്ട്. എല്ലാവരും സഹകരിച്ചു കൊണ്ട് അത് വാങ്ങി അത് വിതരണം ചെയ്യാനുള്ള സൗകര്യവും ചെയ്തു കൊടുക്കണമെന്ന് അറിയിച്ചു. ഫിൽ
സമീ ശ്രീമാ ശ്രീധനാഥ ജ്യോതി
കരാമി മൗലായ സല്ലി വസല്ലി ഓ മതി
ശേഷം നമ്മുടെ എല്ലാ വർഷവും കൊടുക്കട്ടെ. ഹുസൈൻ മൗലയുടെ നേതൃത്വത്തിൽ ഇവിടെ വിപുലമായ മൗലീദ് നാളെ ജുമാക്ക് ശേഷം നടക്കും. അസറിന് ശേഷം നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം ബണ്ടൂർ ഉസ്താദിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട പൊന്മുള ഉസ്താദ് ഉദ്ഘാടനം ചെയ്യുന്ന വേദി, മഗ്രിബിന് ശേഷം ബഹുമാനപ്പെട്ട സിഫൈസിയുടെ അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട ഫാറൂഖ് നഈമിയുടെ കുണ്ടൂർ ഉസ്താദിന്റെ കവിയ ലോകം എന്ന വിഷയത്തിൽ മണിക്കൂറുകൾ നീളുന്ന വാഴ്ത് നാളെ ഇവിടെ ഉണ്ടായിരിക്കും. എല്ലാവരും നേരത്തെ തന്നെ എത്തിച്ചേരുക. മറ്റൊരു കാര്യം, നമ്മുടെ ഈ മജ്ലിസിൽ ഭക്ഷണത്തിനാവശ്യമായ ഒരുപാട് സാധനങ്ങൾ സ്വതക്ക തന്നവർ വെള്ളം കലക്കാനുള്ള ചെറുനാരങ്ങടക്കം പഞ്ചസാര അടക്കം പഴക്കൊലകളുമായി വന്ന ഒരുപാട് ആളുകൾ, അതുപോലെ തന്നെ 10 കൊല്ലമായി ഭക്ഷണത്തിലേക്കുള്ള അച്ചാറുകളും കൂട്ടുകളും തന്നല കുത്തബീത്ത് സഭയുടെ ഒക്കെ വകയാണ്. അതിനെല്ലാം സഹായിച്ചവർക്കൊക്കെ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. എല്ലാവർക്കും വേണ്ടിയും വന്ദരായ മുത്തുക്കായത്തുമ്പളങ്കു തങ്ങൾ അവർ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. ഇൻഷാഅല്ലാഹ് ഭക്ഷണ വിതരണം എല്ലായിടത്തും നടക്കും. അതുവരേക്കും ഇൻഷാഅല്ലാഹ് മധുഹൂർ റസൂൽ ഗാനങ്ങളും മറ്റു കാര്യങ്ങളും നടക്കുമെന്ന് ഉറപ്പെടുത്തുന്നു. പള്ളിയുടെയും മറ്റും കേസുകളൊക്കെ റാഹത്താകാൻ വേണ്ടിയും വേണ്ടിയവർക്കാൻ ലഭിച്ചിട്ടുണ്ട്. شبيه قبض الليل بل أنت أنور شبيه قبض الليل بل أنت أنور ووجهك من ماء الملاحة أزهر فيا الدنيا ويا غاية المنى فمن ذا الذي عن حسن وجهك يبصر فثلثك كافور وربوك عنبر وخمسك ياقوت وباقيك جوهر آخر صلى الله على صحابة
فاطم بنت الرسول فاطم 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 هي البدر فاطم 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 بنت الرسول فاطم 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 هي البدر الله ربي قصها والنبي أوصلها Hey!
ارفو اكحل رباني ما لنا غير ثاني ارفو اكحل رباني ابلج ورجي ميداني يا سيدنا النبي يا جمال النبي يا حنان النبي يا جمال النبي يا حنان النبي والله العظيم يا ناس ما لنا غير النبي ആളുകൾക്ക് നമ്മുടെ ഈ പള്ളിയുടെ ഭാഗത്ത് സ്കൂളിനോട് ചേർന്ന് ചേർന്ന് ഭക്ഷണ വിതരണം നടക്കുന്നുണ്ട്. നിൽക്കുന്നവരൊക്കെ അവിടെ പോയി ഭക്ഷണം വാങ്ങാവുന്നതാണ്. ആങ്ങളയുടെ മദ്യ ചെറുപ്പക്കാരന്റെ മദ്യപാനം മാറാൻ വേണ്ടി പങ്കുകൾ പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. തൃശ്ശൂർ കാര്യകുളത്തുള്ള കുറെ ആളുകൾ ഉസ്താദിന്റെ മഹിമീങ്ങളാണ് പ്രത്യേകം ദുആക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അബാബുൽ ഔസിയ അലൈ കമ്മിറ്റിയുടെ കുണ്ടൂർ ഉസ്താദിന്റെ ഇതിന്റെ ഈ വർഷത്തെ ഔസിയ അവാർഡിന് കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയായ ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളാണ് ഈ വർഷം നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. صحبه خير رجالي
നെയ്ത്തും പാട്ടും കഴിഞ്ഞിട്ടില്ല. മന്ദരായ തങ്ങളെ മുറികൾ ഇങ്ങനെ ഇരിക്കുന്നത് വളരെ ക്ഷണിച്ചുകൊണ്ടാണ്. തങ്ങളെ ദുആ കഴിഞ്ഞതിന് ശേഷം ബാക്കി പാട്ടുകളും ബെയ്ത്തുകളും ഉണ്ടായിരിക്കും. ഭക്ഷണം ഒരുപാട് ആളുകൾ നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ നാല് ഭാഗത്തുള്ളതാണ്. പരമാവധി ആളുകൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള രണ്ട് മൂന്ന് ക്യാൻറ്റീനുകളും ഒരുപാട് പൊതികളും ഒരേ പ്രയാസപ്പെട്ട് പോയിട്ടുണ്ട്. എന്നാലും എല്ലാവരും കൈകളിൽ എത്തുമെന്ന് തോന്നുന്നില്ല. ഏതായിരുന്നാലും തങ്ങപ്പാപ്പ ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും ഇവിടെ ബെയ്ത്തും മദ്ഹുകളും ഉണ്ടായിരിക്കും. ഒരുപാട് ആളുകൾ പാടാനും എഴുതാൻ റെഡിയായിരിക്കും. തങ്ങപ്പാപ്പൻ പാപ്പൻ ഈ സദസ്സിൽ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും തങ്ങളും പ്രയാസപ്പെട്ടുകൊണ്ട് നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് തങ്ങപ്പാപ്പ ഇങ്ങനെ കസാലിട്ട് ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ മഹത്തായ മജ്ലിസിൽ ഈ ഉറൂസിലേക്ക് ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച് ഈ ഒരു കഠിനാധ്വാനം ചെയ്ത് പ്രവർത്തകരുണ്ട്. അതേപ്രകാരം ഭക്ഷണം തന്നവർ, മാംസം തന്നവർ, മൃഗങ്ങൾ തന്നവർ, പഴക്കുലകൾ തന്നവർ, ചെറുനാരങ്ങ, പഞ്ചസാര, പലഹാരങ്ങൾ, ഒരുപാട് ഭക്ഷണങ്ങൾ, പലഹാരങ്ങൾ വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കി കൊടുത്തേക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാവർക്ക് വേണ്ടിയും ബഹുമാനപ്പെട്ട തങ്ങളവർകൾ നമുക്ക് ദുആ ചെയ്തു തരും. ശേഷം അല്പസമയം കൂടി ഇവിടെ മദ്ഹും ബെയ്ത്തുകളും ഉണ്ടായിരിക്കും. അല്ലാഹു ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ദുആകളെല്ലാം അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ഉസ്താദിന്റെ മക്കൾ പ്രത്യേകം പറഞ്ഞു, ഒരു കൊല്ലവും ഇവരാരും ക്ഷണിക്കൂല, ഈ ദിവസം കണ്ടുകൊണ്ട് വരണം. അമീൻ ഉസ്താദും അതേപോലെ ഫാദിൽ ഉസ്താദും അങ്ങനെ അമീർ അലി എല്ലാവരും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് കുണ്ടൂർ ഉസ്താദിന്റെ ബർക്കത്ത് കൊണ്ട് അവർ നേതൃത്വം നൽകുന്ന മജ്ലിസുകളിലെല്ലാം അല്ലാഹു നല്ല ഉയർച്ച നൽകുമാറാകട്ടെ. അത് നാളെ ആഖിറത്തിൽ ഹബീബായ മുത്ത റസൂലുള്ളാഹി തങ്ങളെ ജിവാറിലെത്താൻ അല്ലാഹു കാരണമാക്കി കൊടുക്കുമാറാകട്ടെ. കൂട്ടത്തിൽ ഇവരെ കൂട്ടത്തിൽ ഹജ്ജ് വരെ ഉദ്ദേശിച്ച ആളുകളുണ്ട്. അല്ലാഹു ഈ വർഷം തന്നെ അവർക്ക് ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു നൽകുമാറാകട്ടെ. ഈ മദ്ഹ് ഗാനം മദ്ഹുകൾ പാടി പാടി അവർ ഉയർന്നതുപോലെ എല്ലാ സ്ഥലത്തും അല്ലാഹു ഉയർച്ച കൊടുക്കുമാറാകട്ടെ. എന്നല്ലാതെ അവരെ വണ്ടി പൈസ കൂടി കൊടുത്തു തീർക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് ഉസ്താദിന്റെ ഈ തിരു മുമ്പിലാണ് അവരിരുന്ന് പാടുന്നത്. അവർ ഹയാത്ത് കാലത്ത് ഉസ്താദിന്റെ മുന്നിൽ പാടിക്കൊടുത്ത ആൾക്കാരാണ്. അവർ 12 കൊല്ലവുമാകുമ്പോഴും ഈ ഹദറത്തിൽ ഇങ്ങനെ ഇരുന്ന് പാടുകയാണ്. ഇനിയും ധാരാളം പാടാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇവരാണ് കേരളത്തിലും മറ്റും ഒരുപാട് മജ്ലിസുകൾക്ക് നേതൃത്വം നൽകുന്ന ആളുകളാണ്. അല്ലാഹു ധാരാളം കണ്ടൂർ ഉസ്താദിന്റെ ആളാകാൻ ഒരു കവിത പാടിയാൽ മതി. അല്ലാഹു അവർക്ക് ഒരുപാട് മദ്ഹ് പാടാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് പാടാൻ വന്ന പലരും പടണ്ട് ദുആ കഴിഞ്ഞിട്ട് ഇൻഷാല്ലാഹ് പാടും. الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك سبحانك لا نحصي ثناء أن عليك أنت كما ثنيت على نفسك فلك الحمد حتى ترى الله اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم صل وسلم وبارك على سيدنا محمد وآله وصحبه عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم وما صليناه وما سلمناه بعد القبول منا إلى حضرة نبينا شفيعنا هادينا مرشدنا منجينا مصطفى محمد صلى الله عليه وسلم آته الوسيلة والفضيلة والدرجة العالية وبعثه مقاما محمودا الذي وعدته اللهم ارزقنا في الدنيا زيارته مرارا وفي الآخرة شفاعته ولا تحرمنا رؤيته وأوردنا حوله المورود وإلى حضرات أرواح آبائه وذرياته وأهل بيته وصحابه وأزواجه وإلى حضرات أرواح أصحابه البدريين واللحديين والخندقيين وإلى حضرات أرواح سائر الصحابة والقرابة كلهم أجمعين وإلى حضرات أرواح سائر الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين وإلى حضرات أرواح مشايخنا ومشايخ مشايخنا وإلى حضرات أرواح أساتيذنا وأساتيذ أساتيذنا خصوصا إلى حضرة روح شيخنا أستاذنا هذا وإلى حضرات أرواح أهل الخير كلهم أجمعين اللهم زدهم شرفا لا شرفهم وفضلا لا فضلهم وكرامة لا كراماتهم اللهم أفض علينا من فيولاتهم يا رب العالمين اللهم ارفع درجاتهم يا الله يا الله يا الله يا الله إنا نسألك بمحض فضلك وكرمك يا أكرم الأكرمين ويا أرحم الراحمين وبحق هذا المجلس العظيم وبحق هذه الليلة المباركة استجب دعاءنا يا رب العالمين تقبل دعاءنا يا أرحم الراحمين أرحم الراحمين يا الملك الجبار يا الله പാവികളായ സാധുക്കളായ അടിമകളെ നീ സ്വീകരിക്കണം റഹ്മാനെ ഞങ്ങളെ പ്രവർത്തനങ്ങളും ഞങ്ങളെ മജ്ലിസും നീ ഖബൂലാക്കി റഹ്മാനെ ഞങ്ങൾ പാപികളാണ് ദോഷികളാണ് അനവധി തെറ്റുകുറ്റങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട് റബ്ബേ അറിവില്ലായ്മ കൊണ്ടും ഇബ്ലീസിന്റെ ഷെറിൽ പെട്ടുകൊണ്ടും തെറ്റുകൾ ചെയ്തു പോയി യജമാനനായ റബ്ബിലേക്ക് ഈ സമയത്ത് ഞങ്ങൾ ഇതാ ഖേദിച്ചു മടങ്ങുന്നു റഹ്മാനെ മഹാന്മാരെ മുന്നിറുത്തി മഹാനായ ഷെയ്ഖിനെ ഉസ്താദിനെ മുന്നിറുത്തി റബ്ബേ ഞങ്ങൾ ഇതാ ഈ മഹത്തായ മജ്ലിസിനെ മുന്നിറുത്തി റബ്ബേ നിന്നോട് ഖേദിച്ചു മടങ്ങുന്നു അല്ലാഹ് മാഫാക്കണം റഹ്മാനെ ഞങ്ങളിൽ നിന്ന് സംഭവിച്ച തെറ്റുകുറ്റങ്ങൾ ഈ സദസ്സിൽ വെച്ചുകൊണ്ട് തന്നെ പുറത്തു തരണം റഹ്മാനെ ഇനിമേലാൽ തെറ്റുകുറ്റങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ അല്ലാഹുവേ തെറ്റുകുറ്റങ്ങളുമായി വന്ന ഞങ്ങളെ ഇനിയും അപ്രകാരം മടക്കാതെ പാപങ്ങളിൽ നിന്ന് മുക്തരായി ഞങ്ങളെ മടക്കണം റഹ്മാനെ ഞങ്ങളെ മാതാപിതാക്കൾ ഉസ്താദുമാർക്ക് പുറത്തു കൊടുക്കണം അല്ലാഹ് കൂട്ടുകുടുംബങ്ങൾ ബന്ധുക്കൾ ഞങ്ങളെ സഹോദര സഹോദരിമാര് ഭാര്യമാര് ഭർത്താക്കന്മാര് മക്കൾ ശിഷ്യന്മാര് ഞങ്ങളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവർ റബ്ബേ പലർക്കും ഞങ്ങൾ ദുആ ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട് റഹ്മാനെ ഈ മഹത്തായ പരിപാടിയിൽ സംബന്ധിച്ചവരുണ്ട് റബ്ബേ ഇനിയുള്ള പരിപാടിയിലൊക്കെ പങ്കെടുക്കുന്നവരുണ്ട് റഹ്മാനെ അല്ലാഹു ഈ പരിപാടിക്ക് വേണ്ടി സഹായിച്ചവരുണ്ട് സഹകരിച്ചവരുണ്ട് റബ്ബേ ഇതിനു വേണ്ടി പ്രവർത്തിച്ചവരുണ്ട് റഹ്മാനെ ഇതുമായി ബന്ധപ്പെട്ട ധാരാളം മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ സ്വദേശത്തും അതുപോലെ വിദേശ രാജ്യങ്ങളിലുണ്ട് റബ്ബേ എല്ലാ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും നീ മാഫ് നൽകണേ റഹ്മാനെ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ പുറത്തു തരണം റഹ്മാനെ പ്രത്യേകിച്ച് പല ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി ഓർമ്മപ്പെടുത്തി വരുന്നുണ്ട് അല്ലാഹ് എല്ലാവർക്കും നീ മാഫ് നൽകണേ റഹ്മാനെ ഞങ്ങളെ എല്ലാവരെയും നിന്റെ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ് മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തണം റഹ്മാനെ ദുനിയാവും ആഖിറവും നീ രക്ഷപ്പെടുത്തണേ റഹ്മാനെ രണ്ട് ലോകത്തും നീ ഇസ്സത്ത് നൽകണേ റബ്ബേ ദില്ലത്തിലാക്കല്ല റഹ്മാനെ ജീവിക്കൽ ഖൈറാവുന്ന കാലത്തോ
ഇരുന്നോളം. നിന്റെ പൊരുത്തത്തിലായി, നിന്റെ ത്വാഴത്തിലായി, ഇജ്ജത്തോടുകൂടെ ദീനിന്റെ ഖിദ്മത്തിലായി ജീവിപ്പിക്കണേ അല്ലാഹ്. അവസാനം മരണം ഖൈറാവുന്ന സമയത്ത് പരിപൂർണ ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കലിമ ചൊല്ലി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടു മരിക്കാനുള്ള ഭാഗ്യം നീ നൽകണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെല്ലാവരുടെയും ആഖിബത്തുകളെ നന്നാക്കണം റഹ്മാനെ. ഈമാൻ സലാമത്താക്കണേ റഹ്മാനെ. ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന വാക്കുകൾ പ്രവൃത്തികൾ വിശ്വാസങ്ങൾ തൊട്ട് കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഈമാനില്ലാത്ത മരണങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടും, അപകട മരണങ്ങളെ തൊട്ടും ഞങ്ങളെ കാക്കണേ റഹ്മാനെ. കൽബുകളെ ശുദ്ധിയാക്കണേ അല്ലാഹ്. മനസ്സുകളെ നന്നാക്കി റഹ്മാനെ. സ്വഭാവങ്ങളും പ്രവർത്തനങ്ങളും നീ നന്നാക്കണേ റഹ്മാനെ. മരിക്കുന്നത് വരെ ഇബാദത്ത് ചെയ്യാൻ, മരണം വരെ നിന്റെ പരിശുദ്ധ ദീനിന് വേണ്ടി സേവനം ചെയ്യാൻ, അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ആദരവായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ പാടി പറയാൻ ഭാഗ്യം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ഖാലിഖായ റബ്ബേ ഞങ്ങളെ പടച്ച റബ്ബേ ഇസ്സത്തിലും സന്തോഷത്തിലും സലാമത്തിലും ആക്കി തരണം റഹ്മാനെ. ശാക്കിരിയങ്ങളിലും ദാക്കിരിയങ്ങളിലും ഞങ്ങളെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളുടെയും പറയപ്പെട്ട എല്ലാവരുടെയും ഖൈറായ ആവശ്യങ്ങളൊക്കെ നീ പൂർത്തിയാക്കി തരണേ റഹ്മാനെ. ഖൈറായ കാര്യങ്ങളൊക്കെ സാധിപ്പിക്കണേ റഹ്മാനെ. ഷറായ കാര്യങ്ങളൊക്കെ തൊട്ട് കാക്കണേ റഹ്മാനെ. എല്ലാ വിഷമങ്ങൾ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണം അല്ലാ. രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്ന പലരും ഉണ്ട് റബ്ബേ, പടച്ച റബ്ബേ ഈ സദസ്സിലുണ്ട് റഹ്മാനെ. പലരും വീടുകളിലും ആശുപത്രികളിലും ഉണ്ട്. പ്രത്യേകിച്ച് പല രോഗികൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹുവേ നിന്റെ മഹ്ലു ഫളു കൊണ്ടും മഹാന്മാരെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട്, മഹാനായ ഷെയ്ഖുന ഉസ്താദിന്റെ കറാമത്ത് കൊണ്ട്, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാവരുടെയും, പറയപ്പെട്ടവരുടെയും, ഞങ്ങളോട് ബന്ധപ്പെട്ടവരുടെയും എല്ലാവിധ ശാരീരികവും മാനസികവുമായ രോഗങ്ങളൊക്കെ ശിഫയാക്കണം റഹ്മാനെ. തലസംബന്ധമായി കണ്ണുകൾ, കാതുകൾ, തൊണ്ടകൾ, കിഡ്നികൾ, ആർട്ടുകൾ, കൈകാലുകൾ, ഊരകൾ, വയറുകൾ എല്ലാം നീ ശിഫയാക്കണേ റബ്ബേ. ശരീരത്തിന്റെ പല ഭാഗങ്ങൾ വേദനിച്ച് വിഷമിക്കുന്നവരുണ്ട്, പരിപൂർണ്ണ ശിഫ നൽകണേ അല്ലാ. മാരകമായ ക്യാൻസർ പോലെയുള്ള രോഗങ്ങളെ തൊട്ട് റബ്ബേ കാക്കണേ റഹ്മാനെ. എല്ലാവിധ രോഗങ്ങളെ തൊട്ടും ആഫത്ത് മുസീബത്തുകൾ അപകടങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ. എല്ലാവിധ ബലാഹുകളും നീ തട്ടി മാറ്റണേ റഹ്മാനെ. എല്ലാവിധ ഷെറുകളും നീ ബാത്തിലാക്കണേ റഹ്മാനെ. എല്ലാവിധ ഷെറുകളെ തൊട്ടും നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവെ കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, ഞങ്ങളെ എല്ലാ കട ബാധ്യതകളും നീ വീട്ടിത്തരണം റഹ്മാനെ. കടത്തോടുകൂടെ ഞങ്ങൾ ആരെയും നീ മരിപ്പിക്കല്ല റഹ്മാനെ. അല്ലാഹുവേ വിവാഹപ്രായം എത്തിയവരും കഴിഞ്ഞവരുമായ പെൺകുട്ടികളുണ്ട്, സഹോദരിമാരും ബന്ധപ്പെട്ടവരുണ്ട്. അല്ലാഹുവേ എത്രയും പെട്ടെന്ന് അവർക്ക് അനുയോജ്യരായ ഭർത്താക്കന്മാരെ നൽകി സന്തോഷമുള്ള കുടുംബജീവിതം നീ നൽകണം റഹ്മാനെ. അതുപോലെ ഞങ്ങളെ മക്കൾക്കും, ഞങ്ങളെ സഹോദരന്മാർ, ഞങ്ങളെ യുവാക്കൾക്കും നീ യോജിച്ച ഇണകളെ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ സന്തോഷമുള്ള കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം നീ നൽകണം റഹ്മാനെ. കെട്ടിച്ചയച്ച മക്കൾക്കൊക്കെ സന്തോഷമുള്ള ജീവിതങ്ങൾ നൽകണേ അല്ലാ. ഭർത്താക്കന്മാരുടെ സ്വഭാവങ്ങൾ, ഭാര്യമാരുടെ സ്വഭാവങ്ങൾ, മക്കളുടെ സ്വഭാവങ്ങളൊക്കെ നന്നാക്കി റഹ്മാനെ. മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട് അല്ലാ. സ്വാലിഹായ ഖൈറായ ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന രണ്ട് ലോകത്തും കൺകുളിർമയാകുന്ന മക്കളെ നൽകണേ റഹ്മാനെ. ആൺകുട്ടികളില്ലാത്തവർക്ക് സ്വാലിഹായ ആൺകുട്ടികളെയും, പെൺകുട്ടികളില്ലാത്തവർക്ക് സ്വാലിഹത്തുകളാവുന്ന പെൺകുട്ടികളെയും നൽകണം റഹ്മാനെ. ഞങ്ങളെ മക്കളൊക്കെ നന്നാക്കി തരണം റബ്ബേ. ഞങ്ങളെ ശിഷ്യന്മാര്, ഞങ്ങളെ മുത്താലിമീങ്ങൾ, ഞങ്ങളെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ നന്നാക്കി റബ്ബേ. ഖൈറായ നാഫിയായ അറിവുകൾ നൽകണം റഹ്മാനെ. അഖ്ലും ഫഹ്മും ഹിഫ്ളും നീ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ഉഖ്രവിയായ മുത്താലിമീങ്ങളിലും ആലിമീങ്ങളിലും അവരെയും ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണം അല്ലാ. എല്ലാ പരീക്ഷകളിലും നീ വിജയിപ്പിക്കണേ റഹ്മാനെ, നീ വിജയിപ്പിക്കണേ റഹ്മാനെ. അള്ളാഹുവെ ഗർഭിണികളായ സഹോദരിമാർക്ക് വേണ്ടി പ്രത്യേകിച്ച് പലരും പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട് റഹ്മാനെ. അള്ളാഹു ഞങ്ങളെ കുടുംബങ്ങളിലുണ്ട് റബ്ബെ, ഞങ്ങളോട് ബന്ധപ്പെട്ടവരിലുണ്ട് റഹ്മാനായ അള്ളാഹു. മഹത്തായ മജ്ലിസുമായി ബന്ധപ്പെട്ട അനവധി സഹോദരിമാർ പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു ആ സഹോദരിമാരൊക്കെ പ്രസവിക്കൽ ഖൈറാവുന്ന സമയങ്ങളിൽ നീ സുഖപ്രസവങ്ങൾ നൽകണം റഹ്മാനെ. ശിശുനെ തൊട്ട് കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അർഹമുർ റഹീമീനായ അള്ളാഹുവേ ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, സ്വദേശത്തും വിദേശത്തും ഉണ്ട് റബ്ബെ. പ്രത്യേകിച്ച് ഈ മഹത്തായ ഉറൂസിന് വേണ്ടി വളരെയധികം സഹായിക്കുന്നവർ വിദേശ രാജ്യങ്ങളിലുണ്ട് റബ്ബെ. എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തുമുള്ള ജോലികൾ നൽകണേ റഹ്മാനെ. എല്ലാവരുടെ ജോലികളിലും നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും ഏർപ്പാടുകളിലും കൃഷികളിലും ബറക്കത്ത് ചെയ്യണം റഹ്മാനെ. ഞങ്ങളെ എല്ലാ മജ്ലിസുകളിലും, ഞങ്ങളെ സ്ഥാപനങ്ങളിലൊക്കെ ബറക്കത്ത് നൽകണം റബ്ബെ.
ഞങ്ങളെ നാടുകളിലും ഞങ്ങളെ വീടുകളിലും ബറക്കത്ത് നൽകണം റഹ്മാനെ. വീടില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഇസ്സത്തുള്ള വീടുകൾ നൽകണേ അല്ലാ. എടുക്കുന്ന വീടുകളെ പണികളെ ഇസ്സത്തോടുകൂടെ നീ പൂർത്തിയാക്കി കൊടുക്കണം റഹ്മാനെ. പലരും വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവരുണ്ട്, ഖൈർ പോലെ റാഹത്ത് പോലെ ആക്കണേ റഹ്മാനെ. അർഹമുർ റഹീമീനായ അല്ലാ, ഹജ്ജിന് വേണ്ടി ഉംറക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്, മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജുകളും ഉംറകളും മർളിയായ സിയാറത്തുകളും ഇനിയും ജീവിതത്തിൽ ധാരാളം പ്രാവശ്യം ചെയ്യാൻ ഞങ്ങൾക്കും അവർക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണം റബ്ബേ. അതിനുള്ള സാമ്പത്തികവും ശാരീരികമായ കഴിവുകൾ നൽകണം റഹ്മാനെ. അർഹമുർ റഹീമീനായ അൽ മൽക്കുൽ ജബ്ബാറായ അല്ലാ, പലരും ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് പലരും മരിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളിൽ നിന്നും അവരിൽ നിന്നും മരണപ്പെട്ടു പോയ ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, കുടുംബങ്ങൾ, ബന്ധുക്കൾ, ഞങ്ങളെ സഹോദര സഹോദരിമാര്, ഭാര്യമാര്, ഭർത്താക്കന്മാര്, മക്കള്, ശിഷ്യന്മാര്, ഇതുപോലെ ഞങ്ങളെ പല പരിപാടികളും പ്രത്യേകിച്ച് ഈ മഹത്തായ ഉറൂസിൽ പങ്കെടുത്തവർ, ഈ നാട്ടിൽ നിന്നും ഞങ്ങളെ നാടുകളിൽ നിന്നും ഞങ്ങളെ കുടുംബങ്ങളിൽ നിന്നും ഞങ്ങളോട് ബന്ധപ്പെട്ടവരിൽ നിന്നും മരണപ്പെട്ടു പോയിട്ടുണ്ട് റബ്ബേ. മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ, പുറത്തു കൊടുക്കണം റഹ്മാനെ. അവരെ ഖബറുകളൊക്കെ നീ സ്വർഗത്തോപ്പുകളാക്കണം റഹ്മാനെ. സ്വർഗത്തിന്റെ വിരിപ്പുകളെ വിരിപ്പിക്കണേ അല്ലാ. സ്വർഗത്തിന്റെ ഭക്ഷണങ്ങളെ രുചിപ്പിക്കണേ അല്ലാ. സ്വർഗത്തിലേക്കുള്ള കവാടങ്ങൾ അവർക്ക് തുറന്നു കൊടുക്കണം റഹ്മാനെ. പടച്ചുറബേ, ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളും മരണപ്പെട്ടു. ആറടി മണ്ണിന്റെ ഉള്ളിൽ ആരുമാരും സഹായത്തിനില്ലാതെ കൂരാക്കൂരി ഇരുട്ടത്ത് കിടക്കേണ്ടവരാണ് റബ്ബേ. ഈ മഹത്തായ മജ്ലിസിലൊക്കെ ഞങ്ങൾ പങ്കെടുക്കുന്ന കാരണം കൊണ്ട്, നിന്റെ മഹാന്മാരെ ഞങ്ങൾ ബഹുമാനിക്കുന്ന കാരണം കൊണ്ട് അല്ലാഹുവേ, ഞങ്ങളെ ഖബറിലുള്ള മുഴുവൻ അദാബുകളെ തൊട്ടും കാത്തുരക്ഷിക്കണേ റഹ്മാനെ. ഖബറുള്ള ഇരുളുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഖബറുള്ള ഇടുക്കത്തരങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ. അർഹമുർ റഹീമീനായ റബ്ബേ, ഞങ്ങളെല്ലാവരും നാളെ മഹ്ശറിൽ ഒരുമിച്ച് കൂടുമ്പോൾ വിചാരണകളെ എളുപ്പമാക്കി, ഏടുകളൊക്കെ വലം കൈകളിൽ നൽകി ഞങ്ങളെ സലാമത്താക്കി തരണം റഹ്മാനെ. അർശിന്റെ നേല് നൽകണേ അല്ലാ. മിന്നറിയും പ്രകാരം സിറാത്ത് വാലും വിട്ടുകടക്കാൻ ഭാഗ്യം നൽകണേ റഹ്മാനെ. അഷ്റഫുൽ ഖൽഖ് മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം മറ്റു മഹാന്മാരും മഹത്തുക്കളോടൊപ്പം, പ്രത്യേകിച്ച് മഹാനായ ഞങ്ങൾ ഉസ്താദ് കൊണ്ടൂർ ഉസ്താദിനോടൊപ്പം ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരെയും അല്ലാഹുവേ, നീ നാളെ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണം അല്ലാ. ഇവിടെ ഞങ്ങൾ ഒരുമിച്ച് കൂടിയ കാരണം കൊണ്ട് സ്വർഗത്തിലും ഞങ്ങളെ ഒരുമിച്ച് കൂട്ടി തരണം റബ്ബേ. പടച്ച റബ്ബേ, അഷ്റഫുൽ ഖൽഖ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജിവാറിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടി റബ്ബായ നിന്നെ കാണാൻ ഭാഗ്യം നൽകണം റഹ്മാനെ. ഈ സദസ്സിനെ സബബാക്കി തരണം അല്ലാ. ഇവിടെ ഒരുമിച്ച് കൂടിയ കാരണം കൊണ്ട് ഞങ്ങളെ നരകത്തെ തൊട്ട് കാക്കണം റഹ്മാനെ. എല്ലാ അദാബുകളെ തൊട്ടും ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. ഈ മഹത്തായ മജ്ലിസ് ഞങ്ങളെ ജീവിതത്തിലുള്ള അവസാനത്തെ മജ്ലിസാക്കി പെട്ടെന്ന് ഞങ്ങളെ മരിപ്പിച്ച് ഞങ്ങളെ മക്കളെ എത്തി മക്കളാക്കല്ല റബ്ബേ. ഞങ്ങളെ ഭാര്യമാരെ വിധവകളാക്കി കഷ്ടപ്പെടുത്തല്ല റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ്സുകൾ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ നൽകണം റഹ്മാനെ. ഞങ്ങളോട് ബന്ധപ്പെട്ടവർ, ഞങ്ങളെ ഉസ്താദുമാർ, ഞങ്ങളെ നേതാക്കൾ, ഞങ്ങളെ മാതാപിതാക്കൾ, ബന്ധപ്പെട്ടവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ ഖബൂലാക്കണേ റഹ്മാനെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനാ വഫിൽ ആഖിറത്തി ഹസനത്തു വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത التواب الرحيم برحمتك يا ارحم الراحمين يا ارحم الراحمين يا ارحم الراحمين صلى الله عليه وسلم نسيم محبت علينا من حما المصطفى نسيم هبت علينا من حما المصطفى نسيم فيها لهنا فيها الدواء والشفاء نسيم هبت علينا من حما المصطفى
نسيم فيها لهنا فيها الدواء والشفاء الله الله Kanzul
ஸ்பெடுதியா
شفيعي Shafi'i